2018 April 27 ക്യാമ്പിനു തിങ്ങി നിറഞ്ഞ ഒരു ദിവസമായിരുന്നു അത്. ഓരോ തവണ ഇനിയേസ്റ്റയുടെ കാലുകളിൽ പന്തൊത്തുമ്പോഴും ക്യാമ്പിനു ആർത്തിരമ്പുകയാണ്. ഇനിയേസ്റ്റ എന്ന കളിക്കാരനിലുപരി ഇനിയേസ്റ്റ എന്ന മനുഷ്യനിലുപരി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി മധ്യനിരവാണിരുന്ന ഒരു ഇതിഹാസ താരത്തിൻ്റെ ബാഴ്സലോണയിലെ അവസാനത്തെ മത്സരമായിരുന്നു അത്. ഒടുവിൽ 81st minute തൻ്റെ കൈകളിൽ അണിഞ്ഞിരിക്കുന്ന മഞ്ഞ നിറമുള്ള ക്യാപ്റ്റൻ ആംബാൻ്റെ അഴിച്ചെടുത്ത് അത് മെസ്സിക്ക് കൈമാറി ബാഴ്സലോണയുടെ ഡഗൌട്ടിലേക്ക് അവസാനമായി ഇനിയേസ്റ്റ മെല്ലെ നടന്നു. ആ ഗ്യാലറിയിൽ മധ്യനിരയിലെ തൻ്റെ സന്തത സഹചാരിയായ സാവിയും ഉണ്ടായിരുന്നു. എല്ലാ കാണികളും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് ഇനിയേസ്റ്റയ്ക്ക് അതിമനോഹരമായ യാത്രയയപ്പ് നൽകി. ഒരു ഫുട്ബോൾ കളിക്കാരന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഏറ്റവും മികച്ചതായ ഒരു യാത്രയയപ്പ്. കുട്ടീഞ്ഞോ നേടിയ ഏകപക്ഷീയമായ ഒരു ഗോളിന് ബാഴ്സലോണ ആ മത്സരം ജയിച്ചു. ക്യാമ്പ് നൗവിൽ ആളും ആരവും ഒഴിഞ്ഞു. പക്ഷേ ഒരു മനുഷ്യൻ പുലർച്ചെ 1.5 വരെ ചരിത്രമുറങ്ങുന്ന ക്യാമ്പ് നൗവിൻ്റെ മൈതാനമധ്യത്ത് ഒറ്റക്കിരുന്നു. കഴിഞ്ഞ നീണ്ട 22 വർഷത്തെ സുന്ദരമായ മുഹൂർത്തങ്ങളും എല്ലാം ഓർമ്മിച്ചെടുത്തുകൊണ്ടാകാം അയാൾ അവിടെ ഇരുന്നത്. പിന്നീട് ജപ്പാനിലെത്തിയ ഇനിയേസ്റ്റ തൻ്റെ ഫോമിൽ മാറ്റമൊന്നും ഇല്ലെന്ന് അറിയിച്ചുകൊണ്ട് താൻ നാട് ഭരിക്കാൻ വന്നവൻ തന്നെയാണെന്ന് ജപ്പാൻകാർക്ക് മനസ്സിലാക്കി കൊടുത്തു. വേൾഡ് കപ്പ്, യുഎഫ ചാമ്പ്യൻസ് ലീഗ്, സ്പാനിഷ് സൂപ്പർ കപ്പുകൾ, ലാലിഗ തുടങ്ങി നിരവധി കിരീടങ്ങൾ കൊണ്ട് തൻ്റെ ഷെൽഫുകൾ നിറച്ചിട്ടുള്ള, അതിലുപരി ടിക്കി ടാക്ക കൊണ്ട് ഫുട്ബോളിൽ മധ്യനിരയിൽ പുതിയ അധ്യായങ്ങൾ സൃഷ്ടിച്ച ഒരു ഇതിഹാസമുണ്ടെങ്കിൽ അയാളുടെ പേര് ആൻഡ്രസ് ഇനിയേസ്റ്റ എന്നായിരിക്കണം.